ഗുഹ്യവാദിഭിः യയേക ഈശോ ജഗദാത്മലീലയാ സൃജത്യവത്യത്തിന തത്ര സജ്ജതേ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ പ്രിയ സഖിമാരെ, മഹാഭക്തരാൽ വേദസാഹിത്യങ്ങളുടെ അതീവ രഹസ്യമായ ഭാഗങ്ങളിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്ന ആകർഷവും ഗുഹ്യവുമായ ലീലകൾ ആരുടേതാണോ അതേ പരമദിവ്യോത്തമ പുരുഷൻ ഇതുതന്നെയാണ്. ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതും എന്നിരുന്നാലും അവയാൽ ബന്ധിക്കപ്പെടാതെ നിലകൊള്ളുന്നതും അദ്ദേഹം മാത്രമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബാധിക്കപ്പെടാതെ നാട്ടാ. ഇല്ല മാതാജി കേറിയിട്ടുണ്ട്. ലൈവ് ഇട്ടു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരി ഹരേ രാമ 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 ഹരേ ഹരി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. മാതാജി പ്രണാം. മാതാജി 12 പേരെ 13 പേരെ വന്നിട്ടുള്ളൂ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. സമയമായില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. 50 ആകുമ്പോഴത്തേക്ക് കയറുമായിരിക്കും കുറെ പേര്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ പരേഷോ നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മുഖം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരം. യകൃപാതമഹം വന്ദേ ചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഈ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗതാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമല ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകഗണ രഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധ കൃഷ്ണപാദം സർവലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ
ശ്രീമതേ ജയപതാക സ്വാമിന്റെ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്റെ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ സുജാതാവൃന്ദ മന്ദിർ റെസ്റ്റോറന്റ് മംഗലാപുരത്തിന്റെ സ്വാത് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഷ്ണവ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എല്ലാവരും കേറിയിട്ടില്ല ഇപ്പോഴും അല്ലേ? വൈഷ്ണവ മാതാജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. 28 നമുക്ക് ഇന്ന് പഠിക്കേണ്ടത് അല്ലേ? അതെ അതെ. അതെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രവിഷ്ടസ്തു ഗൃഹം പിതൃ പരിക്ഷപ്ത സ്വമാതൃഭിः ഭവന്തേ ശിരസാ സപ്താ ദേവകീ പ്രമുഖാ മുദാ. ശബ്ദാളനി. പ്രവിഷ്ടസ്തു ഗൃഹം പിതൃ പരിക്ഷപ്ത സ്വമാതൃഭിः ഭവന്തേ ശിരസാ സപ്താ ദേവകീ പ്രമുഖാ മുദാ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും വായിക്കാനൊക്കെ അറിയാമല്ലോ. ഹരേ കൃഷ്ണ. പ്രവിഷ്ട പ്രവേശിച്ച ശേഷം ശ്രീല പ്രഭുപാദ വിജയം. തു എന്നാൽ ഗ്രഹം ഗ്രഹങ്ങൾ, പിതൃ പിതാവിന്റെ, പരിക്ഷുപ്ത ആശേഷിക്കപ്പെട്ടു, സ്വമാതൃഭിഹി അദ്ദേഹത്തിന്റെ മാതാക്കള, ഭവന്റെ പ്രണാമങ്ങൾ അർപ്പിച്ചു, ശിരസ അദ്ദേഹത്തിന്റെ ശിരസ്, സപ്ത 7, ദേവകി പ്രമുഖ നേതൃത്വത്തിലുള്ള മുദ സന്തോഷത്തോടെ. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. അത് തന്നെ. ഇപ്പൊ ഭഗവാൻ എവിടെ എത്തി? ഭഗവാൻ ദ്വാരകയിൽ എത്തിക്കഴിഞ്ഞു. ദ്വാരകയിലെത്തി. ഇന്നലെ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഇന്നലെ പഠിച്ചത് എന്താണ്? ഭഗവാൻ ദ്വാരകയിൽ എത്തുമ്പോൾ വസ്ത്രം ധരിച്ചതും കുട പിടിച്ചതും പുഷ്പം വർഷിച്ചതും അതൊക്കെ കണ്ടു. അദ്ദേഹത്തിന്റെ അതായത് മാലകൾ മഴവില്ല് പോലെയും മഞ്ഞപ്പട്ട് മിന്നൽ പിണർ പോലെയും അദ്ദേഹത്തിന്റെ നിറം മേഘത്തോടും ഒക്കെ വർണ്ണിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ വേഷഭൂഷാദികളെയും ഭഗവാന്റെ രൂപത്തെയും കുറിച്ചുള്ള വർണ്ണന അതിനെ താരതമ്യം ചെയ്തിരിക്കുന്നു അല്ലെ? എന്താണ് എന്നൊക്കെ അല്ലെ? ഓരോന്നിനെ താരതമ്യം എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നാം കാണുന്നതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണെങ്കിലും അതിൽ ഏറ്റവും മെച്ചമായതിനോട് താരതമ്യം ചെയ്തിരിക്കുന്നു എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഭഗവാൻ അതൊന്നും അല്ല അല്ലെ? പക്ഷെ നമ്മള് ഭൗതിക ലോകത്ത് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ അല്ലെ? അപ്പൊ അതുമായിട്ട് താരതമ്യം ചെയ്യുന്നു എന്ന് മാത്രം. അതെല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. ഇതിൽ പറയുന്നത് ഭഗവാൻ ദ്വാരകയിൽ പ്രവേശിച്ചു, കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞു അല്ലെ? കുടുംബത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ മുമ്പൊക്കെ, ഇപ്പോഴല്ല, അതൊക്കെ നമ്മുടെ രീതിയിലൊക്കെ മാറിപ്പോയി. ആചാരങ്ങൾ ഒക്കെ ഉണ്ട് അല്ലെ? കുറെ ആചാരങ്ങളുണ്ട്. നമ്മൾ വീട്ടിലെത്തുമ്പോൾ അവിടെയുള്ള മുതിർന്നവരെ എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നു? നമസ്കരിക്കുന്നു അല്ലെ? നമസ്കരിക്കുന്നു. അപ്പൊ അതൊക്കെ ചെയ്യണമെന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ പറയുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ആരും ചെയ്യുന്നില്ല, മുതിർന്നവരെ വേണ്ട വിധത്തിൽ ബഹുമാനിക്കുന്നില്ല. എല്ലാവരും എല്ലാം പൊതുവെ അല്ലെ? ഇപ്പൊ ബഹുമാനിക്കുന്നവര് ധാരാളം ഉണ്ട്. എന്നാലും പൊതുവെ
പ്രത്യേകിച്ച് അടുത്ത ജനറേഷൻ എന്ത് ചെയ്യുന്നില്ല, വേണ്ടപ്പെട്ടവരെ ബഹുമാനിക്കേണ്ടവരെ ഒന്നും ബഹുമാനിക്കുന്നില്ല. അപ്പൊ മുമ്പ് എനിക്കറിയാം, ഞങ്ങളുടെ വീട്ടില് എൻ്റെ അമ്മയുടെ ബന്ധുക്കള് വരുമ്പോ, നമ്മളന്ന് നാട്ടിൻപുറത്താ താമസിച്ചിരുന്നത്, അവരെല്ലാം സിറ്റിയിൽ താമസിക്കായിരുന്നു. തിരുവനന്തപുരത്ത്, ഞാൻ നെയ്യാറ്റിൻകരയാണ്, ഇവിടെ ഒരു ഗ്രാമത്തിലാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അവരെത്തുമ്പോ അവരെന്ത് ചെയ്യുന്ന, അങ്ങനെ തൊഴുതാണ് എല്ലാവരെയും നമസ്കരിക്കുന്നത്. എന്ന് വെച്ചാൽ വളരെ തൊഴുതാണ്. അപ്പൊ നമ്മളെ ഏതാണ്ട് പകുതി ഭാഗം വരെ വളയും, അത്രയ്ക്ക് തൊഴുതാണ് എല്ലാവരെയും മുതിർന്നവരെയൊക്കെ നമസ്കരിക്കുന്നത്. അപ്പൊ അത് കാലൊക്കെ പിടിക്കൂലേ മാതാജി? കാലും പിടിക്കും. പക്ഷെ അല്ലാതെ തന്നെ കാല് തൊട്ട് നമസ്കരിക്കും അല്ലെ. അപ്പൊ കാല് തൊട്ട് നമസ്കരിക്കുകയും അതേപോലെ തന്നെ തൊഴുതാണ് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ചെയ്യും. ഇപ്പോഴത്തെ ജനറേഷനിൽ അതൊന്നും കാണാനില്ല. പിന്നെ നമ്മളൊക്കെ പോകുമ്പോ ഒന്ന് തൊഴുകയെങ്കിലും ചെയ്യും അല്ലെ, മുതിർന്നവരെയൊക്കെ കാണുമ്പോഴും ഒക്കെ ഒന്ന് തൊഴുകയെങ്കിലും നമ്മൾ ചെയ്യും. അടുത്ത ജനറേഷനൊന്നും അതൊന്നും ചെയ്യുന്നില്ല. അവര് പക്ഷെ അതിന് പകരം ആചാരം ചെയ്യുന്നില്ല, അവരെല്ലാം ചിരിക്കും അല്ലെ, സന്തോഷം കാണിക്കും, ചിരിക്കും അല്ലെ. ചിരിയിലൂടെ ആചാരം കാണിക്കുകയാണ് ഇപ്പോഴത്തെ ജനറേഷൻ ചെയ്യുന്നത്. അപ്പൊ മുമ്പ് ഇരുന്ന നമ്മുടെ വേദങ്ങൾ അനുസരിച്ചുള്ള രീതികളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ പറ്റുന്നത്ര, ഇപ്പൊ ചെറിയ കുട്ടികൾ ചിലരൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ബഹുമാനിക്കുന്ന കുട്ടികൾ, നമ്മുടെ കിഡ്സിന്റെ ക്ലാസ്സിൽ കയറുന്ന കുട്ടികളെ ചിലരെ കണ്ടാൽ അറിയാം. അവരെല്ലാം നല്ല ബഹുമാനത്തോടെയാണ് എല്ലാം പെരുമാറുന്നതെന്ന് കണ്ടാൽ അറിയാം. അവര് എല്ലാവരും ഇല്ലെന്നല്ല, അപ്പൊ വളരെ കുറച്ചൊന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ ആദ്യം ആരുടെ വീട്ടിലെത്തി? വസുദേവരുടെ വീട്ടിലെത്തി അല്ലേ. അതാണ് ആദ്യം എവിടെ പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ എല്ലാവരും വന്നാൽ എന്താണ്, കുറെ നാൾ കഴിഞ്ഞ് വന്നാൽ ഉടനെ ആദ്യം എവിടെ പോകും? ഭാര്യാഗൃഹത്തിലായിരിക്കും പോകുക അല്ലേ. ഇവിടെ ആരാ ഗൃഹത്തിലാ പോയത്? സ്വപിതാവിന്റെ ഭവനത്തിലാണ് ആദ്യം പോയത് അല്ലേ. അവിടെ സന്നിഹിതരായിരുന്ന ജനനിമാർ മാതാക്കളെ എല്ലാം ആശ്ലേഷിക്കുകയും ഭഗവാൻ അവരെല്ലാം എന്ത് ചെയ്തു? കെട്ടിപ്പിടിച്ചു അല്ലെ. ഭഗവാൻ അവരുടെ പാദങ്ങള് ശിരസ് തൊട്ട് വന്ദിച്ചു എന്നാണ്. നമ്മൾ വെറുതെ കൈകൊണ്ടല്ല, ശിരസ് തൊട്ട്. അപ്പൊ ദണ്ഡവത് നമസ്കാരം ചെയ്യുക ആണല്ലേ. അപ്പൊ അങ്ങനെ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു, പാദങ്ങളെ ശിരസ് തൊട്ട് വന്ദിക്കുകയും ചെയ്തു. അമ്മമാരിൽ പ്രമുഖ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മാതാവായ ദേവകിയായിരുന്നു. അപ്പൊ അടുത്ത് പറയുന്നുണ്ട് 18 ഭാര്യമാർ ഉണ്ടായിരുന്നു വസുദേവർക്ക്. അപ്പൊ പ്രധാന എല്ലാവരെയും ഒരേപോലെ കണ്ടു എന്നുള്ളതാണ് വേറൊരു സവിശേഷതയായിട്ട് പറയുന്നത്. ആദ്യം അമ്മയും അച്ഛനെയും പിതാവിനെയും മാതാക്കന്മാരെ അല്ലെ വന്ദിച്ചു എന്നുള്ള ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർക്ക് ജയം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്ക് പൂർണ്ണമായി വേറിട്ട പ്രത്യേക വസതി ഉണ്ടായിരുന്നുവെന്ന് കാണാം. അപ്പൊ എന്താണ്, ആദരിക്കേണ്ടവരെ എല്ലാം വേണ്ട വിധത്തിൽ എല്ലാവരെയും പാർപ്പിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ വേറെ ഒരു ഗ്രഹത്തിലാണ് പിതാവും മാതാക്കന്മാരും ഒക്കെ താമസിച്ചിരുന്നത്. അവിടെ അദ്ദേഹം തന്റെ 18 പത്നിമാരോടൊപ്പം വസിച്ചിരുന്നു. അതിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാവ് ശ്രീമതി ദേവകിയായിരുന്നു പ്രമുഖ. അപ്രകാരമായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ എല്ലാ ചിറ്റമ്മമാരും അദ്ദേഹത്തോട് തുല്യ വാത്സല്യമുള്ളവരായിരുന്നു. നമ്മള് ശ്രീരാമൻ്റെതും മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ, 3 അമ്മമാരും ഒരേപോലെ. പിന്നെ അവിടെ എന്താണ്, ക്രമിച്ചതുകൊണ്ട് മാത്രമാണ് കൈകേകി മാറി ചിന്തിച്ചത് അല്ലേ. പിന്നീട് പക്ഷെ അത് എന്താണ് തെറ്റാണെന്ന് മനസ്സിലാവുകയും പഴയ പോലെ തന്നെ ശ്രീരാമചന്ദ്രനെ സ്നേഹിക്കാനായിട്ട് കൈകേകിക്കും സാധിച്ചിരുന്നു. അപ്പൊ അതാണ് ഒരു രീതി. ത്രേതായുഗത്തിലും അതുണ്ടായിരുന്നു. ഇത് ദ്വാപരയുഗമാണ് അല്ലെ. അപ്പൊ ത്രേതായുഗത്തിൽ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ വസ്തുത ഇനി വരുന്ന ശ്ലോകത്തിൽ നിന്നും വ്യക്തമാകും. എല്ലാവർക്കും വാത്സല്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാനും തന്റെ ചിറ്റമ്മമാരെ സ്വന്തം അമ്മയിൽ നിന്നും വ്യത്യസ്തരായി കണ്ടിരുന്നില്ല. എന്നുവെച്ചാൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യമായിരുന്നു കൊടുത്തിരുന്നത്. മാത്രമല്ല അതവസരത്തിൽ സന്നിഹിതരായിരുന്ന വസുദേവരുടെ എല്ലാ പത്നിമാരെയും അദ്ദേഹം തുല്യ രീതിയിൽ പ്രണമിച്ചു, നമസ്കാരങ്ങൾ അർപ്പിച്ചു. ശാസ്ത്രം അനുസരിച്ച് 7 മാതാക്കളുണ്ട്. അപ്പൊ വേദങ്ങളിലൊക്കെ പറയുന്ന കാര്യമാണ് അടുത്ത് പറയുന്നത്. 7 മാതാക്കൾ ആരൊക്കെയാണെന്നാണ്. യഥാർത്ഥ മാതാവ്, അതായത്
ജനനം കൊടുത്തയാള്. പിന്നെ ഏതാണ് ഗുരു അല്ലെ? ഗുരു ഏതാണ്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് അല്ലെ ഗുരുവിനെ നമ്മൾ കാണുന്നത്. അപ്പൊ ഗുരുവിന് കൊടുക്കുന്ന തുല്യ പ്രാധാന്യം ആർക്ക് നൽകിയിരുന്നു? ഗുരു പത്നിക്ക് നൽകിയിരുന്നു. അതേപോലെ തന്നെ ബ്രാഹ്മണ പത്നി, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്നവരാണ് ബ്രാഹ്മണർ അല്ലെ? അപ്പൊ അവരുടെ പത്നിമാർ, നമുക്കറിയാം ഭഗവാന് വിശന്നപ്പം ബ്രാഹ്മണ പത്നിമാരാണ് ആഹാരം കൊടുത്തു വിട്ടത് അല്ലെ? ലീലകളിൽ നാളിലെ ലീലകളില്. ബ്രാഹ്മണ പത്നി, പിന്നെ രാജാവിന്റെ പത്നി. കാരണം ഭൂമിയുടെ ഭൗതിക ലോകത്ത് കാണപ്പെടുന്ന ദൈവത്തിന്റെ പ്രതിനിധിയാണ് രാജാവ് അല്ലെ? അപ്പൊ രാജാവിന്റെ പത്നി, രാജ്ഞി. പിന്നെ ഗോമാതാവ്. നമ്മളെല്ലാം നിലനിർത്തുന്നത് ആരാണ്? പശുക്കളാണ് അല്ലെ? അപ്പൊ കൃഷിക്കാണെങ്കിലും പശുവിന്റെ ചാണകവും ഗോമൂത്രവും എല്ലാം നല്ല നമ്മൾ അതാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം നമ്മൾ പവിത്രമായിട്ടാണ് കാണുന്നത്. പിന്നെ ഗോക്കളെ ഭഗവാന് തുല്യം നമ്മൾ ഗോക്കളെയും കാണുന്നു. അപ്പൊ നമ്മുടെ നിലനിൽപ്പ് തന്നെ ഗോക്കളെ ആശ്രയിച്ചാണ്, കൃഷിയും എല്ലാം. ധാത്രി എന്ന് പറയുന്നത് ഭൂമി എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പറയുന്നത് എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ധാത്രി കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനെയും സപ്പോർട്ട് ചെയ്യുന്ന മാതാവ് എന്നുള്ള അർത്ഥത്തിലാണ്. ധാത്രി എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടത്ര പ്രോത്സാഹനം തരുന്ന ആൾ. പിന്നെ ഭൂമി ദേവി, ഇവരെല്ലാം അമ്മമാരാകുന്നു. അപ്പൊ നമ്മളെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നതും പിന്നെ ഭൂമി ദേവി അല്ലെ? മദർ എർത്ത് അല്ലെ? അപ്പൊ ഭൂമിയിലാണല്ലോ നമ്മൾ കഴിയുന്നത് അല്ലെ? നമ്മൾ ഭൂമി ആണ്, ദേവിയാണ് നമ്മളെ എല്ലാം നിലനിർത്തുന്നത്. അപ്പൊ ഇവിടെ ഈ 7 പേരുകളും ആരൊക്കെയാണെന്നുള്ള മനസ്സിലാക്കി വെച്ചോളൂ. ജനനം നൽകുന്ന മാതാവ്, ഗുരുപത്നി, ബ്രാഹ്മണ പത്നി, രാജപത്നി, ഗോമാതാവ്, ധാത്രി, ഭൂമി ദേവി. ഇവരെല്ലാം അമ്മമാരാകുന്നു. ഇത് പറയുന്നത് വേദങ്ങൾ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഓരോരുത്തർക്കും നമുക്ക് എത്ര മാതാക്കളുണ്ട്? 7 മാതാക്കളുണ്ട്. അപ്പൊ ഈ ധാത്രി എന്ന് പറഞ്ഞാൽ എന്താണ് മാതാജി? സപ്പോർട്ട് ചെയ്യുന്ന ആൾ എന്നുള്ളതാണ്. എല്ലാത്തിനും നമ്മളെ കൂടെ നിന്ന് സഹായിക്കുന്ന, എല്ലാത്തിനും നമ്മളെ സഹകരിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന. അല്ലാതെ നമ്മൾ ധാത്രി എന്ന് പറയുമ്പോ ഭൂമി എന്നുള്ള ഒരു അർത്ഥമുണ്ട്. അല്ലാതെ നമ്മളിപ്പോ ഭൂമി ദേവി പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് കൊണ്ട് ധാത്രി മാതാ എന്ന് പറയുമ്പോൾ നമ്മളെ എല്ലാത്തിനും സഹായിക്കുന്ന മാതൃസ്ഥാനത്തുള്ള ആൾ എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഭൂമി എന്ന് ധാത്രിക്ക് പറയാറുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ രണ്ടും വന്നത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു മീനിങ് കൊടുത്തത്. ശാസ്ത്രങ്ങളുടെ ഈ അനുശാസന പ്രകാരം ആയാലും പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാകയാൽ പിതാവിന്റെ പത്നിയായ ചിറ്റമ്മയും അമ്മയെ പോലെ തന്നെയാണ്. അപ്പൊ നമുക്കെല്ലാം പറഞ്ഞു തരുന്നത് അമ്മയും അച്ഛനുമാണ് അല്ലെ? അപ്പൊ പിതാവിന്റെ സ്ഥാനം എന്ന് പറയുന്നത് അനുശാസനം എന്ന് വെച്ചാൽ ഗ്രന്ഥങ്ങളിൽ പറയുന്ന റൂൾസ് അനുസരിച്ച്, നിയമം അനുസരിച്ച് പിതാവ് ആത്മീയ ഗുരുക്കളിൽ ആണ്. അപ്പൊ നമുക്ക് വഴികാട്ടിയായിട്ട് നിൽക്കുന്നത് ആരാണ്? പിതാവാണ് അല്ലെ? അപ്പൊ പിതാവിന്റെ പത്നി സ്വന്തം മാതാവും അതേപോലെ തന്നെ മറ്റമ്മമാരും പിതാവിന്റെ പത്നിമാരായതുകൊണ്ട് ജനനിക്ക് തുല്യസ്ഥാനം അവർക്കും കൊടുക്കുന്നു. അപ്പൊ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്? ആത്മീയ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന പിതാവിന്റെ മറ്റു പത്നിമാരെയും ആരായിട്ട് തന്നെ കണക്കാക്കണം? അമ്മയുടെ സ്ഥാനത്ത് തന്നെ കണക്കാക്കണം. അതാണ് ചിറ്റമ്മയും ഒരേപോലെയാണ് കാണുന്നത്, അമ്മയെ പോലെ തന്നെ കാണുന്നത്. എന്തുകൊണ്ടാ പറയുന്നത്? പിതാവ് ആത്മീയ ഗുരുക്കളിൽ ഒരാളാണ്. ആദ്യം പറഞ്ഞു തരുന്ന പിതാവും മാതാവുമാണ് അല്ലെ? എല്ലാ കാര്യങ്ങളും. പിന്നെയാണ് നമ്മൾ ഗുരുവിന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യത്തെ ഗുരു എന്ന് പറയുന്നത് മാതാപിതാക്കളാണ്. അപ്പൊ പിതാവിന്റെ പത്നി തന്നെ ആയതുകൊണ്ടാണ് ചിറ്റമ്മയെ ബഹുമാനിക്കുന്നത്. പ്രപഞ്ചനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ ചിറ്റമ്മമാരോട് എങ്ങനെ പെരുമാറണമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ഒരു ഉത്തമ പുത്രന്റെ ഭാഗം അവതരിപ്പിക്കുന്നു. അപ്പൊ നമുക്കെല്ലാം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഭഗവാന് ആരെയും ബഹുമാനിക്കേണ്ട കാര്യമില്ല അല്ലെ? എന്നാലും നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് കാണിച്ചു തരുന്നത്. ഭഗവാൻ ഒരു നിഷ്ഠ അല്ലെങ്കിൽ ആചാരത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 29. താപുത്രമംഗമാരോപ്യ സ്നേഹസ്നുത പയോധര. അവിടെ വ്യത്യാസമായിട്ട് വരുന്നുണ്ടോ? സ്നേഹസ്നുത പയോധര ഹർഷവിഹ്വലടാത്മാന നേത്രജൈർജലൈഹീം. ഇവിടെ ഹർഷ വിഹ്വലിത ആത്മാന ശിശുഷോർ നേത്രജൈർ ജലൈഹി. താപുത്രമംഗമാരോപ്യ സ്നേഹസ്നുതപയോധരാഃ ഹർഷവിഹ്വലിതാത്മാന ശിശുചോർനേത്രജൈർജലൈഹി. താപുത്രമംഗമാരോപ്യ സ്നേഹസ്നുതപയോധരാഃ ഹർഷവിഹ്വലിതാത്മാന ശിശുചോർനേത്രജൈർജലൈഹി. അപ്പൊ ഇവിടെ താഹ അവരെല്ലാവരും പുത്രൻ അംഗം മടിത്തട്ട് ആരോപിച്ച ശേഷം സ്നേഹസ്നുത വാത്സല്യത്താൽ ഈറനണിഞ്ഞ പയോധരാസനങ്ങൾ നിറഞ്ഞു ഹർഷ ആഹ്ലാദം വിഹലിത ആത്മാന ആധിക്യത്താൽ ശിശുഷു നനച്ചു നേത്രങ്ങളിൽ നിന്ന് ജലൈഹി കണ്ണുനീർ. അപ്പൊ എന്താണ്, നമുക്ക് സ്നേഹം പ്രകടനമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലെ. അമ്മമാർക്ക് മക്കൾ എത്ര വലുതായാലും കൊച്ചുകുട്ടികളാണ് അല്ലെ. അപ്പൊ നമ്മളെ മക്കളൊക്കെ തന്നെ ഇപ്പൊ വലിയ സ്ഥാനത്തൊക്കെ ഇരിക്കുന്നവരാണെങ്കിലും നമ്മുടെ മനസ്സിൽ അവരെന്താണ്, ഇപ്പോഴും കൊച്ചുകുട്ടികളാണ്. അവർക്ക് മക്കളുണ്ടായാലും അവർക്ക് നമ്മുടെ മക്കൾ നമുക്കെന്നും കൊച്ചുകുട്ടികളാണ്. അപ്പൊ ആ സ്നേഹമാണ്, അമ്മമാരുടെ സ്നേഹത്തെ കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ കണ്ണീരാലും എല്ലാം അവരെന്ത് ചെയ്തു, വാത്സല്യം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം വിവർത്തന ശീലപ്രഭാതത്തിന്റെ അമ്മമാർ അദ്ദേഹത്തെ അവരുടെ മടിയിലിരുത്തി പരിശുദ്ധമായ വാത്സല്യത്താൽ അവരുടെ സ്ഥലങ്ങളിൽ നിന്നും പാൽ ചുരന്നു. ആനന്ദ പാരവശ്യത്തിലായ അവരുടെ നയനങ്ങളിൽ നിന്നും പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ ഈറനണിയിച്ചു. അപ്പൊ നമുക്ക് സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും നമ്മൾ കരയും അല്ലെ. അധിക സന്തോഷം വരുമ്പോഴും നമുക്ക് കണ്ണീര് വരും അല്ലെ. ചിരിച്ച് കണ്ണീര് വരും, സന്താപം വരുമ്പോഴും വരും. അപ്പൊ ഇവിടെ സ്നേഹം പ്രവഹിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഭാവാർത്ഥം: ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലായിരുന്നപ്പോൾ ഗോക്കളും അദ്ദേഹത്തോടുള്ള വാത്സല്യത്താൽ പാൽ ചുരത്തുമായിരുന്നു. തന്നോട് വാത്സല്യം കാണിക്കുന്ന എല്ലാ ജീവികളിൽ നിന്നും അദ്ദേഹം പാൽ നുകരും. അങ്ങനെ ഇരിക്കെ മുമ്പേ സ്വന്തം അമ്മയ്ക്ക് സമാനരായ ചിറ്റമ്മമാരെ കുറിച്ച് എന്ത് പറയാനാണ്? അപ്പൊ എന്താണ്, എല്ലാവരുടെയും സ്നേഹം അദ്ദേഹം സ്വീകരിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അവിടെ പക്ഷപാതം ഉണ്ടായില്ല. അമ്മമാരുടെയും ചിറ്റമ്മമാരുടെയും എല്ലാം സമക്ഷം അദ്ദേഹം എത്തുകയും അവരുടെ സ്നേഹ വാത്സല്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. അധാവിശദ്ഭവനം സർവകാമമനുത്തമം സഹസ്രാണി ച ഷോഡശഃ. സർവകാമമനുത്തമം ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലുമ്പോ മ്യൂട്ട് ചെയ്ത് വെക്കും മാതാജി. ഹരേ കൃഷ്ണ. അധാവിശസ്വഭവനം. അവിശദാണ്. അധാവിശദ് സ്വഭവനം സർവകാമം അനുത്തമം. അനുത്തമമാണ് കാമ അനുത്തമം. പ്രാസാദായത്വ പത്നീനാം സഹസ്രാണി ച ഷോഡശാം. പദ അനന്തരം അവിശദ് പ്രവേശിച്ചു സ്വഭവനം സ്വന്തം കൊട്ടാരങ്ങളിൽ. സർവ എല്ലാ കാമം അഭിലാഷങ്ങൾ അനുത്തമം പൂർണ്ണമായ തോതിൽ ഉത്തമമായ പ്രാസാദ കൊട്ടാരങ്ങൾ. യത്ര എവിടെ. പത്നീന സംഖ്യാനമായ പത്നിമാരുടെ. സഹസ്രാണി ആയിരങ്ങൾ. ച ഉപരിയായി ഷോഡശ 16. അപ്പൊ നമുക്കറിയാം ഭഗവാന് 16,108 ഭാര്യമാരുണ്ടായിരുന്നു അല്ലെ.
അപ്പൊ അമ്മയെ പിതാവിനെയും മാതാക്കന്മാരെയും ഒക്കെ വന്നിച്ച് അവരുടെ സ്നേഹവാത്സല്യങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് ആര് കാണാൻ പോകുന്നത്? പത്നിമാരെ കാണാൻ പോകുന്നത്. അപ്പൊ 16,108 ഭാര്യമാർക്കും വെവ്വേറെ ഒരേപോലുള്ള കൊട്ടാരങ്ങളാണ്, എല്ലാ സുഖ സൗകര്യത്തോടും കൂടിയുള്ള ധാരാളം ദാസിമാരും ഒക്കെ ആയിട്ടുള്ള കൊട്ടാരങ്ങളാണ് പണിതിരിക്കുന്നത്. ഒരേപോലുള്ള കൊട്ടാരങ്ങളാണ്. അവിടെ നമ്മൾ ഇനി പറയുന്ന കാണും, ഭഗവാൻ എന്ത് ചെയ്തു? 16,108 വിസ്തരിക്കുകയുണ്ടായി. അപ്പൊ ആരുടെ വീട്ടിൽ ആദ്യം പോയി എന്ന് പറയാനില്ല, അവസാനം പോയി എന്നും പറയാനില്ല. കാരണം എന്താണ്? 16,108 ഭഗവാൻ എന്ത് വിസ്തരിച്ച് എല്ലാ കൊട്ടാരങ്ങളിലും ഒരേ സമയം കയറുകയായിരുന്നു, പ്രവേശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അവിടെയും എന്താണ്? ആരോടും വേർതിരിവില്ല എന്നാണ്. 8 പത്നിമാരെ നേരിട്ട് വിവാഹം ചെയ്തതാണ് അല്ലെ. 16,100 പേര് ഒരാവശ്യം വന്നപ്പോ നരകാസുരനെ വധിച്ചിട്ട് കൊണ്ടുവന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെ വന്നിട്ടും എന്ത് ചെയ്തു എന്നാണ്? എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ് അവിടെയും പറയുന്നത്. അപ്പൊ വേർതിരിവ് നമ്മുടെ ഈ കാലഘട്ടത്തിലാണ് വേർതിരിവുകൾ വരുന്നത് അല്ലെ. ആ കാലഘട്ടത്തിൽ, ഭഗവാന്റെ കാലഘട്ടത്തിൽ, ത്രേതായുഗമായാലും ദ്വാപര ആയാലും വേർതിരിവുകളില്ല എന്ന്. അനന്തരം ഭഗവാൻ വിവർത്തന ശില പ്രഭാതയ്ക്ക് ഭഗവാൻ തന്റെ 16,000-ലധികം പത്നിമാർ താമസിക്കുന്ന തികച്ചും പരിപൂർണമായ അദ്ദേഹത്തിന്റെ കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു. പരിപൂർണമായ എന്നാണ്, തികച്ചും പരിപൂർണം എന്നുവെച്ചാൽ എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള കൊട്ടാരങ്ങളാണ് എല്ലാവർക്കും നൽകിയത് എന്നാണ്. ഭാവാർത്ഥം, ശ്രീകൃഷ്ണ ഭഗവാന് 16,108 പത്നിമാരുണ്ടായിരുന്നു. മാത്രവുമല്ല, ആവശ്യമായ അങ്കണങ്ങളോടും ഉദ്യാനങ്ങളോടും കൂടിയ പൂർണ്ണ സജ്ജീകൃതവും പരിപൂർണവുമായ ഓരോ കൊട്ടാരങ്ങൾ അവർ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ പരിപൂർണമാണ്, പൂർണ്ണ സജ്ജീകരണമുണ്ട്, ഉദ്യാനങ്ങളുണ്ട്, അങ്കണങ്ങളുണ്ട്. പഴയ വീടുകളിൽ അങ്കണം ഉണ്ടാവുമല്ലോ അല്ലേ. ഈ 4 കെട്ട് അങ്ങനെയുള്ള 8 കെട്ട് അതിലൊക്കെ അങ്കണങ്ങളുണ്ടാവും. നിങ്ങൾക്ക് അറിയാമോ അങ്കണം? വീട്ടിനകത്ത് അല്ല, അകത്തുള്ളത് നമുക്ക് ആകാശം കാണാം, മഴ പെയ്യുമ്പോൾ വെള്ളം അതാണ്. 4 കെട്ട് 8 കെട്ട് എല്ലാത്തിലും ഉണ്ട്. അങ്ങനെ പണ്ടത്തെ വീടുകളിലൊക്കെ സൂര്യപ്രകാശവും അതേപോലെ നമുക്ക് അകത്തിരുന്നാലും ആകാശവും സൂര്യനെ എല്ലാവരെയും കാണാം, മഴവെള്ളം എല്ലാം കിട്ടുക, അങ്ങനെയുള്ളതാണ്. അപ്പൊ ഉദ്യാനങ്ങൾ എന്ന് വെച്ചാൽ എയർ സർക്കുലേഷന് നല്ലതായിട്ട് കിട്ടും അല്ലേ. അപ്പം അതൊക്കെയാണ്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാം നമ്മൾ ഇല്ലാതാക്കിയാണ് ഇപ്പൊ നമ്മൾ ടെറസ് കെട്ടിടങ്ങളിൽ താമസിക്കുന്നത് അല്ലേ. അപ്പൊ സൂര്യപ്രകാശവും അതുപോലെ തന്നെ വായു സഞ്ചാരവും ഇഷ്ടം പോലെ കിട്ടുന്ന, അപ്പൊ നമുക്ക് AC ഒന്നും വേണ്ടായിരുന്നു അല്ലെ. ആ തരത്തിലുള്ളതായിരുന്നു വീടുകളുടെ നിർമ്മാണം. അപ്പൊ എല്ലാം പൂർണ്ണ സജ്ജീകൃതമായിരുന്നു, പരിപൂർണമായിരുന്നു ഓരോ കൊട്ടാരങ്ങൾ അവർ ഓരോരുത്തർക്കും. ഈ കൊട്ടാരങ്ങളെ സംബന്ധിച്ച പൂർണ്ണ വിവരണം ദശമസ്കന്ധത്തിൽ നൽകിയിരിക്കുന്നു. അപ്പൊ നമ്മൾ കൃഷ്ണ ബുക്ക് വായിക്കുമ്പോഴും അതിലെല്ലാ വിവരണം ആര് നൽകിയിട്ടുണ്ട്? നാരദമുനി നൽകുന്നുണ്ട്. ഓരോ കൊട്ടാരത്തിലെ സവിശേഷതകളൊക്കെ നാരദമുനി വിസ്തരിക്കുന്നുണ്ട് കൃഷ്ണ ബുക്കില്. എല്ലാ കൊട്ടാരങ്ങളും ഏറ്റവും മേന്മയേറിയ വെണ്ണ കല്ലുകൊണ്ട് നിർമ്മിച്ചവയായിരുന്നു. അവയെല്ലാം തന്നെ രത്നക്കല്ലുകളാൽ പ്രകാശിതമായിരുന്നു. സ്വർണ്ണ കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച് ചിത്രത്തുന്നൽ ചെയ്ത വെൽവെറ്റ് കൊണ്ടും പട്ടുകൊണ്ടുമുള്ള തിരശീലകൾ, കർട്ടനുകൾ അല്ലെ, തിരശീലകളാലും പരവതാനികളാലും അലങ്കൃതമായിരുന്നു കൊട്ടാരങ്ങൾ. നമ്മൾ പണ്ടത്തെ കൊട്ടാരം നോക്കിയാൽ അറിയാം, അവിടെ നിന്ന് നമ്മളിപ്പോഴത്തെ പോലെ ഓരോ മുറിയിലും ഡോറില്ല, കർട്ടനേ ഉള്ളു. കൊട്ടാരങ്ങളിൽ പോലും എന്തിടത്തില്ല, ഡോറില്ല, വായു സഞ്ചാരം വരുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ പ്രൈവസി എന്ന് പറയുന്ന അവിടെ കർട്ടൻ ഇട്ടിട്ടാണ്, തിരശ്ശീല. അപ്പൊ നമ്മൾ പഴയ കൊട്ടാരങ്ങൾ കാണാൻ പോകുമ്പോൾ ശ്രദ്ധിച്ചോളണം, അവിടെ ഒന്നും ഡോറ് കാണത്തില്ല. നമ്മളെല്ലാം ഇപ്പൊ ഡോറിട്ടൊക്കെ അടച്ചൊക്കെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയില്ല. അപ്പൊ ഇത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ഇതാണ് സ്വർണ്ണ കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച ചിത്രത്തുന്നൽ ചെയ്ത
വെൽവെറ്റ് കൊണ്ടും പട്ടുകൊണ്ടുമുള്ള കർട്ടനുകളും പരവതാനികളും കാർപ്പറ്റുകളും അല്ലെ അലങ്കൃതമായിരുന്നു കൊട്ടാരങ്ങൾ. പരമദിവ്യോത്തമ പുരുഷൻ എന്നാൽ സർവ അധികാരം, സർവശക്തി, ഷഡൈശ്വര്യങ്ങൾ അല്ലെ, സർവ ഐശ്വര്യം, സർവ സൗന്ദര്യം, സർവജ്ഞാനം, സർവ വൈരാഗ്യം എന്നിവയെ സമ്പൂർണൻ എന്നാണ് അർത്ഥം. അപ്പൊ ഷഡൈശ്വര്യങ്ങളുള്ള ആളാണ് പരമദിവ്യോത്തമ പുരുഷൻ. ആകയാൽ ഭഗവത് സൗധങ്ങളിൽ ഭഗവാന്റെ സർവ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനായി ഏതൊന്നിന്റെയും കുറവ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാം സമ്പൂർണമായിരുന്നു. കാരണം എന്താണ്? ഭഗവാന് എല്ലാ ഐശ്വര്യങ്ങളും ഉള്ള ആളാണ് അല്ലെ. അപ്പം ഭഗവാന്റെ പത്നിമാർ താമസിക്കുന്നിടവും അതേപോലെ ആയിരിക്കണം, എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളതായിരിക്കണം. അതുകൊണ്ട് ഒരു കുറവും ഉണ്ടായില്ല. ഭഗവാൻ സീമ അതീതനാകയാൽ അദ്ദേഹത്തിന്റെ നമുക്ക് ഭഗവാനെ എത്രത്തോളം ഉണ്ട് ഭഗവാന്റെ ശക്തിയും ഐശ്വര്യങ്ങളും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലെ, അളക്കാൻ പറ്റാത്തതാണ്. അതാണ് സീമാതീതൻ എന്ന് പറയുന്നത്. അളക്കാൻ ഇത്രയെന്ന് പറയാൻ പറ്റത്തില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും സീമാതീതമാകുന്നു, അവയ്ക്കായുള്ള സാമഗ്രികളും അളവറ്റ അവയാകുന്നു. ഇപ്പൊ ഭഗവാൻ ഇത്രയെന്ന് പറയാൻ പറ്റാത്തത് പോലെ തന്നെ അവിടെ കൊട്ടാരങ്ങളിലെ സുഖ സൗകര്യങ്ങളും എല്ലാം എന്തായിരുന്നു? അളക്കാൻ പറ്റാത്തതായിരുന്നു. സകലതും അപരിമിതമാകയാൽ അളക്കാൻ പറ്റാത്തതാകയാൽ പരിമിതമില്ലാത്തത്, ലിമിറ്റഡ് അല്ല അൺലിമിറ്റഡ് ആയതുകൊണ്ട് സർവകാമം അഥവാ അഭികാമ്യമായ സർവ സജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണമെന്നിവിടെ സംക്ഷിപ്തമായിട്ട് വിവരിച്ചിരിക്കുന്നു. അപ്പൊ എന്താഗ്രഹവും സാധിക്കുന്ന തരത്തിൽ എന്നുവെച്ചാൽ പ്രത്യേകിച്ച് ഇനി ആഗ്രഹങ്ങളൊന്നും വരാനില്ല. നമുക്ക് എല്ലാം ഉണ്ടെങ്കിൽ ആഗ്രഹം ഇല്ലാത്ത അവസ്ഥയിലെത്തും അല്ലെ. അതേപോലെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയിട്ടുള്ള ഒരു കൊട്ടാരമാണ് ഓരോന്നും എന്നാണ്. അതുകൊണ്ട് ഇനി ഒന്നും വേണ്ട. അപ്പൊ ഇത് പൂർണ്ണമായിട്ടുള്ള കൊട്ടാരങ്ങൾ, സജ്ജീകരണങ്ങളെല്ലാം സമ്പൂർണമായിട്ടുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അങ്ങനത്തെ കൊട്ടാരങ്ങളാണ്. നമുക്കിവിടെ വിശദീകരിക്കാൻ ഇല്ലെന്ന് വെച്ചാല് നമുക്ക് ഇമാജിൻ ചെയ്യാത്ത തരത്തിലുള്ള വൈരക്കല്ലുകളും അതും ഇതുമൊക്കെ ആയിട്ടല്ലേ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒന്നും ബാക്കി വെക്കാത്ത എന്ന് വെച്ചാൽ ഇനി എന്തെങ്കിലും ഒന്ന് വേണമെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വേണമെന്ന് പറയാനായിട്ട് ഒന്നുമില്ല. അത്രയ്ക്ക് സമ്പൂർണമായിട്ടുള്ളതായിരുന്നു. എത്ര കൊട്ടാരങ്ങളാ? 16,108 കൊട്ടാരങ്ങളാണ്. അപ്പൊ എത്ര സമ്പന്നമായിരുന്നു ദ്വാരക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്ന്യപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം തിലോക്യ സംജാത മനോമഹോത്സവാഃ ഉത്തസ്തുരാജാത് സഹസാസനാശയാത് സാഗം ഹൃദൈർവ്രീഡിതലോചനാനനാഃ. പത്ന്യാപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോമഹോത്സവാഃ ഉത്തസ്തുരാജാത് സഹസാസനാശയാത് സാഗം ഹൃദൈർവ്രീഡിതലോചനാനനാഃ. അപ്പൊ ഇവിടെ പത്നിമാരെ കുറിച്ച് അവരുടെ നാണം, അവരെങ്ങനെയാണ് ഭഗവാനെ സ്വീകരിച്ചത്, ഇപ്പോഴത്തെ ഉള്ള സ്ത്രീകളെയും ആ കാലഘട്ടത്തിലെ സ്ത്രീകളെയും തമ്മിലുള്ള വ്യത്യാസം നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. ഇപ്പോഴത്തെ സ്ത്രീകളാണെങ്കിലോ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യല്ലേ. കുറെ വർഷമായി കണ്ടിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് ഭഗവാൻ. കുരുക്ഷേത്ര യുദ്ധം തുടങ്ങി അതിനു മുമ്പേ അവിടെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നെല്ലാം ചെയ്യായിരുന്നു അല്ലെ. ഹസ്തിനപുരത്തിൽ പോയിട്ട് ഒരുപാട് നാളാകുന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴെന്താണ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയൊന്നും അപ്പോഴത്തെ സ്ത്രീകൾ പത്നിമാർ ചെയ്തില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പത്ന്യഹ സ്ത്രീകൾ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ, പതി പ്രോഷ്യ ഭവനത്തിൽ നിന്നും അകലെയായിരുന്ന ഗൃഹ അനുപാഗതം ഇപ്പോൾ ഭവനത്തിൽ തിരിച്ചെത്തിച്ചേർന്നു. വിലോക്യ അപ്രകാരം ദർശിച്ച് സംജാതമാകയാൽ മനഃ മഹാ ഉത്സവാഹ അന്തരംഗത്തിൽ ആഹ്ലാദപ്രദമായ ഉത്സവത്തിന്റെ പ്രതീതി
ഉത്തസ്തു എഴുന്നേറ്റു, അതുണ്ടായിട്ടും എന്നാണ്. എഴുന്നേറ്റു ദൂരെ നിന്നും, അവിടെ അതാണ് ദൂരെ നിന്നും, സഹസ പെട്ടെന്ന്, ആസന ഇരിപ്പിടത്തിൽ നിന്നും, ആശയാത് ധ്യാനാവസ്ഥയിൽ നിന്നും, സാഗം കൂടെ, വ്രതായി ഈ വ്രതം, വ്രീഡിത ലജ്ജയോടെ വീക്ഷിച്ച്, ലോചന നയനങ്ങൾ, ആനന അത്തരം മുഖങ്ങളോടെ. അപ്പൊ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ. അപ്പൊ എന്താണ്, ധ്യാനത്തിൽ ഇരിക്കുന്നവരുണ്ടായിരുന്നു, വ്രതം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു അല്ലെ. അപ്പൊ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരെല്ലാം ഭഗവാൻ എത്തിക്കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, എല്ലാവരും എണീറ്റ് നാണത്തോടെ ഭഗവാനെ വീക്ഷിച്ചു എന്നാണ്. കണ്ണുകൾ കൊണ്ട് എന്താണ്, നാണത്തോടെ വീക്ഷിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തനം ശിലപ്രഭുപാദർക്ക് ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം, ഇവിടെ പരദേശം ഏതാണ്, ഹസ്തിനപുരം അല്ലെ. സ്വഭവനത്തിൽ മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ ദർശിക്കയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാർ മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു. അപ്പൊ അവിടെ അതാണ് ശ്രദ്ധിക്കേണ്ടത്, മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു എന്നാണ്. അപ്പൊ അവര് മനസ്സിലാണ് ആഹ്ലാദം കാണിച്ചത്. രാജ്ഞിമാർ അവരുടെ ഇരിപ്പിടങ്ങളും ഏകാഗ്ര ചിന്തകളും വെടിഞ്ഞ് എന്താണ്, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അല്ലെ. അവയെല്ലാം വെടിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റു. സാമാന്യ മര്യാദ അനുസരിച്ച് അവർ നാണത്തോടെ മുഖം മറയ്ക്കുകയും ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ നാണത്തോടെ മുഖം മറയ്ക്കുകയും എന്താണ്, മറ്റാരെങ്കിലും ഇതൊക്കെ കാണുന്നുണ്ടോ, തന്റെ നാണവും അതേപോലെ മനസ്സിനുള്ളിലുള്ള ആഹ്ലാദവും ഒക്കെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ മറ്റുള്ളവരെന്ത് വിചാരിക്കും അല്ലെ, എങ്ങനെയാണ് അത് കാണുക എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാ ചെയ്യുന്നത്. നമ്മളെ ഇപ്പോഴത്തെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഭാവാർത്ഥ ക്ലാസ് ഉണ്ടോ? ഹരേ കൃഷ്ണ. മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഭഗവാൻ തന്റെ 16,108 പത്നിമാർ വസിക്കുന്ന സ്വന്തം കൊട്ടാരങ്ങളെ പ്രവേശിച്ചു. ഇതിനർത്ഥം എത്ര പത്നിമാരും കൊട്ടാരങ്ങളും ഉണ്ടോ അത്രയുമായി ഭഗവാൻ തൽക്ഷണം സ്വയം വിസ്തരിക്കുകയും ഒരേ സമയം വെവ്വേറെയായി കൊട്ടാരങ്ങളിൽ ഓരോന്നിലും പ്രവേശിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ വിസ്തരിച്ചു, പിന്നെ ഏതാണ്, ഒരേ സമയം ഏതാണ്, വെവ്വേറെ കൊട്ടാരങ്ങളിൽ പ്രവേശിച്ചു, ഓരോന്നിലും പ്രവേശിച്ചു. അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ സവിശേഷതയുടെ മറ്റൊരു ആവിഷ്കാരമാണിത്. ഈ വിസ്തരണം നടത്താൻ പറ്റിയത് എന്താണ്, അന്തരംഗ ശക്തിയുടെ അതാണ് യോഗമായയുടെ സവിശേഷ ആവിഷ്കാരം കൊണ്ടാണ് സാധിച്ചത്. ഭഗവാൻ അദ്വിതീയനാണെങ്കിലും താൻ ആഗ്രഹിക്കുന്നത് പോലെ അസംഖ്യം ആത്മീയ വ്യക്തിത്വ സ്വരൂപങ്ങളായി സ്വയം വിസ്തരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അദ്വിതീയൻ എന്ന് വെച്ചാൽ എന്താണ്, രണ്ടല്ല എങ്കിലും ഇവിടെ ഭഗവാൻ ആവശ്യം വന്നാൽ ഭഗവാൻ എത്രയായിട്ട് വേണമെങ്കിലും വിസ്തരിക്കും എന്നാണ് പറയുന്നത്. അല്ലാതെ ഭഗവാൻ ഒന്നാണ് അല്ലെ. അപ്പൊ ഇവിടെ ആവശ്യം വരുമ്പോ എത്രയായിട്ട് വേണമെങ്കിലും വിസ്തരിക്കും. നിരപേക്ഷൻ ഏകനാണെന്നും എങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്ന ഇവിടെ അസംഖ്യനാകുന്നുവെന്നും ശ്രുതി മന്ത്രത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ശ്രുതി മന്ത്രം വേദങ്ങളും ഉപനിഷത്തുകളും അതിലൊക്കെ പറഞ്ഞിരിക്കുന്നു. പരമപുരുഷനായ ഭഗവാന്റെ ഈ അനേക വിധങ്ങളായ വിസ്തരണങ്ങൾ പൂർണ്ണ അംശങ്ങളായും വിഭിന്ന അംശങ്ങളായും ആവിഷ്കൃതമാകുന്നു. അപ്പൊ രണ്ട് തരത്തില്, പൂർണ്ണ അംശങ്ങളായിട്ടും പിന്നെ വിഭിന്ന അംശങ്ങളായിട്ടും ആവിഷ്കൃതമാകുന്നു. വിഭിന്ന അംശങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രതിരൂപങ്ങൾ യഥാർത്ഥത്തിൽ അല്ല, അത് രൂപങ്ങൾ, പ്രതിരൂപങ്ങളാണ്, റെപ്രസെന്റേഷൻ പോലെ. അതേസമയം പൂർണ്ണ അംശങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ആവിഷ്കരണങ്ങളുമാകുന്നു. അപ്പൊ ഇവിടെ പൂർണ്ണമായിട്ടാണ് ഭഗവാൻ വിസ്തരിച്ചത് അല്ലെ. ഓരോ കൊട്ടാരത്തിലും പൂർണ്ണ എന്ന് വെച്ചാൽ കൃഷ്ണൻ എന്ന് വെച്ചാൽ കൃഷ്ണൻ എന്ന് തന്നെ. അപ്പൊ കൃഷ്ണൻ തന്നെ ആയിട്ടാണ് ഓരോ കൊട്ടാരത്തിലും പോയത്. അതാണ് ഇവിടെ പൂർണ്ണ അംശം, വിഭിന്ന അംശമല്ല, പൂർണ്ണ അംശം എന്ന് പറയാം. കൃഷ്ണനായിട്ട് തന്നെ ഓരോടത്തും പ്രവേശിച്ചു. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം 16,108 പൂർണ്ണ അംശങ്ങളായി പ്രകടമാകുകയും ഏകകാലത്ത് എല്ലാ രാജ്ഞിമാരുടെയും കൊട്ടാരങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇതിനെയാണ് വൈഭവ അഥവാ ഭഗവാന്റെ അതീന്ദ്ര ശക്തി എന്ന് പറയുന്നത്. അപ്പൊ വൈഭവം ഉണ്ടെങ്കിൽ ഭഗവാന് എന്താണ്,
ഇങ്ങനെ പല ഇതായിട്ട് വിസ്തരിക്കാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഔവണ്ണം പ്രവർത്തിക്കാൻ സാധ്യമാകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്നും വിശേഷിപ്പിക്കുന്നു. അപ്പൊ യോഗേശ്വരൻ എന്ന് പറയുമ്പോൾ എന്താണ്? അദ്ദേഹം പ്രത്യേക കഴിവുകൊണ്ട് എന്ത് ചെയ്യുന്നു? 16 എത്ര വേണമെങ്കിലും വിസ്തരിക്കാനായിട്ട് സാധിക്കുന്നതാണ് യോഗീശ്വരൻ അല്ലെങ്കിൽ വൈഭവം എന്നൊക്കെ പറയുന്നത്. സാധാരണയായി ഒരു യോഗിക്ക് പരമാവധി തന്റെ ശരീരത്തിൽ 10 മടങ്ങ് വിസ്തരണങ്ങളായി സ്വയം വിസ്തൃതമാകാൻ കഴിയുന്നു. അപ്പൊ യോഗിക്ക് 10 വിസ്തരണങ്ങൾ എടുക്കാൻ പറ്റും. ഭഗവാനിയുടെ എത്ര എടുത്തു? 16,108. എത്ര വേണമെങ്കിലും എടുക്കാം അല്ലെ? ഇവിടെ അത്രയും നമ്പർ ആവശ്യമായിട്ട് വന്നുള്ളൂ. എന്നാൽ ഭഗവാൻ അങ്ങനെ പല ആയിരക്കണക്കിനോ ദശലക്ഷക്കണക്കിനോ തനിക്ക് ഇഷ്ടമുള്ളത്ര വിസ്തരിക്കുവാൻ കഴിയും. നമുക്ക് നേരത്തെ മനസ്സിലായല്ലോ. ഏതാണ് ഒരു ലീലയുണ്ടല്ലോ, ഏതാണ് വിമോഹന അല്ലെ, ബ്രഹ്മവിമോചന ലീല അല്ലെ. അതിലെന്താണ് ചെയ്തത്? എല്ലാ പശുക്കളായും കന്നുകുട്ടികളായിട്ടും അതേപോലെ തന്നെ ആരായിട്ടും ഗോപന്മാരായിട്ടും എല്ലാം വിസ്തരിച്ചു അല്ലെ ഭഗവാൻ. അത് എത്രയായിരിക്കും? 9 lakhs പശുക്കളുണ്ടെന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ 9 lakhs പശുക്കളുള്ളപ്പോ അത്രയുമായിട്ടും അതേപോലെ ഗോപന്മാരായിട്ടും പശുക്കുട്ടികളായിട്ടും ഒക്കെ വിസ്തരിച്ചു അവിടെ. അപ്പൊ അതാണ് ഭഗവാന്റെ ഇതാണ് ശക്തി എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ 16,000-ലധികം പത്നിമാരെ പാണിഗ്രഹണം ചെയ്തു വന്നതിനാൽ അവിശ്വാസികൾ എന്നതിൽ അറിയുന്നതിൽ എന്താണ് അവിശ്വാസികൾ അത്ഭുത പരതന്ത്രരാകുന്നു. എന്നുവെച്ചാൽ ഭഗവാനെ കുറിച്ച് അറിയാത്തവർക്കാണ് അവിടെ എന്താണ് വണ്ടറടിക്കുന്നത്. എന്തെന്നാൽ അവർ കൃഷ്ണ ഭഗവാനെ അവരിൽ ഒരാളായി ചിന്തിക്കുകയും ഭഗവത് ശക്തിയെ സ്വന്തം പരിമിതമായ ശക്തിയിൽ അളക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തി അറിയാത്തവർക്കാണ് അതിലൊക്കെ അതിശയം തോന്നുന്നത്. ഇത്രയും കൂടെ വായിക്കണോ അതോ നാളെ മതിയോ? ഹരേ കൃഷ്ണ ക്ലാസ് ഉള്ളവർക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് ക്ലാസ് ഇല്ല. മാതാജി ഓക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ ഇല്ലാതെങ്കിൽ വായിക്കാം. ക്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാം മാതാജി. ക്ലാസ് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഇല്ല, ക്ലാസ് ആർക്കും ഇല്ലെന്ന് തോന്നുന്നല്ലേ. വായിക്കാന്ന്. ഇവ ഭഗവത് ലീലകളെന്ന് അറിയപ്പെടുന്നു. അപ്പൊ എന്താണ്? അദ്ദേഹത്തിന്റെ ശക്തികളും തമ്മിൽ ശാശ്വതമായി അന്യോന്യം അതീന്ദ്രിയ രസവിനിമയം നടക്കുന്ന. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ശക്തിമാനും അദ്ദേഹത്തിന്റെ ശക്തികളും തമ്മിൽ ശാശ്വതമായി അന്യോന്യം അതീന്ദ്രിയ രസവിനിമയം നടക്കുന്നു. അപ്പൊ ശക്തിയും ശക്തിമാനും, ഭഗവാന്റെ ശക്തിയും ഭഗവാനും ഒന്ന് തന്നെയാണ് അല്ലെ. അപ്പൊ അതെന്താണ്? അന്യോന്യം വിനിമയം നടക്കുന്നെന്ന് വെച്ചാൽ ഭഗവാൻ താല്പര്യപ്പെടുമ്പോ എന്ത് ചെയ്യുന്ന? ഭഗവാന്റെ ശക്തി എത്ര വേണമെന്ന് വെച്ചാൽ അത്രത്തോളം വിസ്തരിക്കുന്നു. അതായത് ഭഗവാനും ഭഗവാന്റെ ശക്തിയും തമ്മില്, ശക്തനും ശക്തിയും തമ്മില് വ്യത്യാസമില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ ഇത്രയധികം പത്നിമാരെ വിവാഹം ചെയ്യുന്നു എന്നറിയുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. പ്രത്യുത ഭഗവാൻ 16,000 ദശലക്ഷം പത്നിമാര് വിവാഹം കഴിച്ചു എന്നിരിക്കലും, ഇപ്പൊ 16,000-ന് പകരം 16,000 ദശലക്ഷം പത്നിമാര് വിവാഹം കഴിച്ചു എന്നിരിക്കലും അദ്ദേഹം തന്റെ അപരിമിതവും അക്ഷയവുമായ ശക്തി പരിപൂർണമായും പ്രകടമാക്കുന്നില്ലെന്ന് ഉറപ്പിച്ചറിയണം. അപ്പൊ എത്ര വേണമെങ്കിലും ഭഗവാൻ എന്ത് ചെയ്യാം? വിസ്തരിക്കാനായിട്ട് സാധിക്കും. എത്ര വേണമെങ്കിലും വിവാഹം കഴിക്കാം. കാരണം എന്താണ്? ഒരു ലിമിറ്റും ഇല്ല, അപരിമിതമാണ് അല്ലെ, അൺലിമിറ്റഡ് ആണ്, അക്ഷയം, ഒരിക്കലും ക്ഷയിക്കാത്തതാണ്, ഒരിക്കലും കുറവ് വരാത്തതാണ് ഭഗവാന്റെ ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പരിപൂർണമായും പ്രകടമാക്കുന്നില്ല എന്നാണ്. എന്നാലും ഭഗവാന്റെ ശക്തി ഇനിയും ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ശക്തി എത്ര ആണെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അതാണ് നമ്മൾ പറയുന്ന ഓൾ പവർഫുൾ എന്ന് പറയല്ലേ, സർവശക്തൻ എന്ന് പറയുന്നത്. അദ്ദേഹം 16,000 പത്നിമാരെ മാത്രം വിവാഹം ചെയ്യുകയും ഓരോരോ കൊട്ടാരങ്ങളിലും വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അപ്പൊ എന്താ? 16,000 ദശലക്ഷം വേണമെങ്കിലും ആകാം, അതിനും കൂടുതലാകാം, എത്ര വേണമെങ്കിലും ആകാം. ഇവിടെ 16,000 മാത്രത്തില് ഒതുങ്ങി എന്നുള്ളതാ പറയുന്നത്. അങ്ങനെ ഏതൊരു മനുഷ്യനും അവൻ എത്ര തന്നെ ശക്തനായിരുന്നാലും ഭഗവാൻ ഒരിക്കലും അവന് സമനോ താഴെയോ അല്ലെന്ന്, ഭഗവാൻ അവന് താഴെയോ അല്ലെന്ന് ഭൂതലത്തിലെ മാനവ ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തി. അപ്പൊ ഭഗവാന് സമമായോ അല്ലെങ്കിൽ ഭഗവാന് മുകളിലായോ ആരുമില്ല. ഭഗവാന് തുല്യമായോ, പിന്നെ ഏതാണ് ഭഗവാൻ താഴെ എന്ന് പറഞ്ഞാല് ഭഗവാന് മുകളിലായോ ആരും തന്നെ ഇല്ല.
എന്നുവെച്ചാൽ എല്ലാത്തിന്റെയും മുകളിൽ ആര് തന്നെ ആയിരിക്കും എപ്പോഴും? ഭഗവാൻ തന്നെ ആയിരിക്കും. ഭഗവാന് സമനായിട്ട് ആരും തന്നെ ഇല്ല. കുറെ പേരൊക്കെ ശ്രമിച്ചു അല്ലെ, അപ്പോ അതൊന്നും നടന്നില്ല. ഭഗവാനോട് അസൂയുള്ളവരും ആരൊക്കെ ആയിരുന്നു? അസൂയുള്ളവരൊക്കെ സമനായിട്ട് കാണാൻ നോക്കിയവരൊക്കെ ആരാണ്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ കസിൻ ആരാണ്? ശിശുപാലനുണ്ട്. പിന്നെ ഏതാ? കംസനുണ്ട്. അങ്ങനെ ഒരുപാട് അസുരന്മാരും ഒക്കെ ഉണ്ടല്ലേ. അവരെല്ലാം എന്താണ്? ഭഗവാന് തുല്യമാണ്, അല്ലെങ്കിൽ ഭഗവാനേക്കാൾ മുകളിലാണെന്ന് കരുതിയിരുന്നവരാണ്. പക്ഷെ എന്താണ്? അതൊക്കെ തെറ്റാണെന്ന് ഭഗവാൻ എന്ത് ചെയ്തു? കാണിച്ചു കൊടുത്തു അല്ലെ. ആകയാൽ ആരും തന്നെ ഭഗവാന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. എല്ലാ വിധത്തിലും ഭഗവാൻ സദാ ശ്രേഷ്ഠനാകുന്നു. ദൈവം വലിയവനാണ് എന്നത് ശാശ്വത സത്യമാകുന്നു. ഇവിടെ ദൈവം വലിയവനാണെന്ന് വെച്ചാൽ ആരാണ്? ഭഗവാൻ അല്ലെ. ഭഗവാൻ ശ്രീകൃഷ്ണൻ വലിയവനാണ്, അതൊരു സത്യമാണ്, എന്നും നിലനിൽക്കുന്ന ഒരു സത്യമാണ്. ആയതിനാൽ കുരുക്ഷേത്ര യുദ്ധം നിമിത്തം ദീർഘകാലം ഭവനത്തിൽ നിന്നും വിട്ടുനിന്ന തങ്ങളുടെ ഭർത്താവിനെ ദൂരെ നിന്നും കണ്ട മാത്രയിൽ തന്നെ രാജ്ഞിമാർ ധ്യാനനിദ്രയിൽ നിന്ന് ഉണരുകയും അവരുടെ പ്രിയതമനെ സ്വീകരിക്കാൻ തയ്യാറാകുകയും ചെയ്തു. ഇവിടെ ധ്യാനനിദ്ര എന്ന് പറയാൻ കാരണം എന്താ? നമുക്കറിയാം പാഞ്ചാലിയുടെ കഥ നമുക്കറിയാം അല്ലെ. പാഞ്ചാലി അർജുനൻ ഏതാണ് സന്യസിക്കാനൊക്കെ പോയപ്പോ എന്ത് ചെയ്തു? പ്രത്യേക ഒരു കുടിലല്ലേ താമസിക്കുകയും ഏത് സമയം ഏതാണ് അർജുനന് മനസ്സിൽ അർജുനൻ മാത്രമായിട്ട് കഴിയുകയും അതേപോലെ തന്നെ അർജുനൻ സന്യാസം സ്വീകരിക്കാൻ പോയിരിക്കുകയാണ്, സന്യസിക്കാൻ പോയിരിക്കുകയാണ് എന്ന് കണ്ട പാഞ്ചാലി എന്ത് ചെയ്തു? അർജുനൻ എന്തൊക്കെ ഭക്ഷണം കഴിക്കാൻ സാധ്യതയുണ്ടോ അതേപോലുള്ള ഭക്ഷണമാണ് കഴിച്ചത് അല്ലെ. ഒരു സന്യാസിയുടെ ഭക്ഷണമാണ് കഴിച്ചത്. അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നേരം ചില വസ്തുക്കൾ മാത്രമേ കഴിക്കൂ, അതേപോലെ നിലത്തുറങ്ങുക, അങ്ങനെ അല്ലെ. ആഭരണങ്ങളൊക്കെ ലിമിറ്റ് ചെയ്യുക. ഒരു സന്യാസിനെ പോലെ കഴിഞ്ഞിരുന്നു. നമുക്കറിയാം സുഭദ്ര വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പുള്ള ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ പാഞ്ചാലി എങ്ങനെയാണ് കഴിഞ്ഞിരുന്നതെന്നുള്ള. അപ്പം ധ്യാനനിദ്രയെന്ന് അതുകൊണ്ടാ പറയുന്നത്, ഭഗവാനെ തന്നെ ഓർത്ത് ഇരിക്കുന്ന അവസ്ഥയാണ് ധ്യാനനിദ്ര എന്ന് പറഞ്ഞത്. അതിൽ നിന്ന് അവർ ഉണരുന്നു എന്ന് വെച്ചാൽ ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നവര് ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ഉണർന്നു എന്നാണ്. കൃഷ്ണ യാജ്ഞവൽക്കന്റെ ധാർമ്മിക അനുശാസനങ്ങളനുസരിച്ച് ഭർത്താവ് ഭവനത്തിൽ നിന്നും വിദൂരതയിലായിരിക്കുന്ന കാലത്ത് ഒരു സ്ത്രീ സാമൂഹ്യ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനോ ശരീരത്തെ അലങ്കരിക്കുവാനോ പാടുള്ളതല്ല. കൂടാതെ അവർ ചിരിക്കുകയോ ഏത് സാഹചര്യത്തിലും ഏതെങ്കിലും ബന്ധുജനങ്ങളുടെ വസതിയിൽ പോവുകയോ ചെയ്യരുത്. ഭർത്താക്കന്മാർ ഭവനത്തിൽ നിന്നും വിദൂരത്തിലായ സ്ത്രീ ജനങ്ങളുടെ വ്രതം ആണത്. അപ്പൊ ഒരു വ്രതമായിട്ടാണ് അവിടെ കണക്കാക്കുന്നത്. അതേസമയം വൃത്തിഹീനമായി അവർ ഭദ്രസമക്ഷം ഒരിക്കലും പ്രത്യക്ഷരാകരുത് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. അപ്പൊ പത്നി എപ്പോഴും നമുക്കറിയാം സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് അല്ലെ. പത്നി സന്തോഷത്തോടെ ഇരുന്ന് ഭർത്താവും സന്തോഷമാകും ഭർത്താവിനും. അപ്പൊ നമുക്ക് എപ്പോഴും അത് സാധിച്ചെന്ന് വരത്തില്ല. അപ്പൊ ഭർത്താക്കന്മാര് പറയും എന്താണ്, ഏത് നേരവും മൂദേവിയുടെ മുഖം എന്ന് പറയും അല്ലെ. കാരണം എന്താണ്, നമ്മൾ ലക്ഷ്മിയായിട്ട് എപ്പോഴും ഇരിക്കണമെന്നാണ് ഭർത്താക്കന്മാരുടെ ചിന്ത. ഇത് ഏതിൽ പറയുന്ന യാജ്ഞവൽക്യ സ്മൃതികളിൽ ഇതൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ പുരുഷന്മാര് പറയുന്ന കാര്യമല്ല, പണ്ട് പറയുന്ന കാര്യമാണ്. സ്ത്രീ എപ്പോഴും സ്ത്രീ എന്ന് പറയുന്നത് എന്റെ കുടുംബത്തിന്റെ വിളക്കെന്നൊക്കെയാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതനുസരിച്ച് നമ്മൾ സന്തോഷിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ വൃത്തിഹീനമായിട്ട് അവർ ഭദ്രസമക്ഷം ഒരിക്കലും പ്രത്യക്ഷരാകരുത് എന്ന്. അപ്പൊ ഇവിടെ ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ പറഞ്ഞിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? സ്ത്രീയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് സ്ത്രീയുടെ സുരക്ഷയും കൂടെ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ സ്ത്രീ എപ്പോഴും സുരക്ഷിതയായിരിക്കണം അല്ലെ. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് മനുസ്മൃതിയിൽ, കുഞ്ഞായിരിക്കുമ്പോ പിതാവിന്റെ, പിന്നെ വിവാഹം കഴിഞ്ഞ ഭർത്താവിന്റെ, വയസ്സാകുമ്പോ ആരുടെ, മക്കളുടെ,
കുട്ടികളുടെ ആൺമക്കളുടെ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്, എപ്പോഴും സ്ത്രീയെ ചൂഷണം ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കും. സ്ത്രീ ചപല എന്നാണ് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മൾ ഇച്ചിരി ധൈര്യം അത് ഇതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരിക്കലും സുരക്ഷിതത്വം ഇല്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ് അല്ലെ. അപ്പൊ എന്താണ്, അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും സ്ത്രീയെ സുരക്ഷിതയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ അതുകൊണ്ടാ പറഞ്ഞിരിക്കുന്നത്. അവൾ ആഭരണങ്ങളാൽ അലങ്കൃതയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് എപ്പോഴും സന്തോഷത്തോടെയും ആയിട്ടായിരിക്കണം ഭദ്ര സമക്ഷം പ്രത്യക്ഷയാകേണ്ടത്. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട് പാഞ്ചാലിയും ഒക്കെ എന്താണ് ഏത് സമയം അങ്ങനെയാണ് വരുന്നത്. വളരെ സന്തോഷത്തില് നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ആയിട്ട് ആഭൂഷിതയായിട്ടാണ് വരിക. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തെ കുറിച്ച് ചിന്തിച്ച് ധ്യാനമഗ്നരായി രാജ്ഞിമാരെല്ലാം സദാ അദ്ദേഹത്തെ ധ്യാനിക്കുകയായിരുന്നു. അതാണ് നേരത്തെ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു എന്ന് പറഞ്ഞു. ഭഗവാനെ ധ്യാനിക്കാതെ ഭഗവത് ഭക്തർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധ്യമല്ല. ഈ പത്നിമാരെന്ന് പറയുന്നത് നമ്മളെ പോലെ സാധാരണ ആളുകളല്ല, സ്ത്രീകളല്ല അല്ലെ. അവരെല്ലാം ഭഗവാന് ഓടൊപ്പം ഗോലോകത്ത് നിന്ന് വന്നവരാണ് അല്ലെ. ഭഗവാൻ എത്തിയപ്പോ അവരും എന്ത് ചെയ്തു, ഗോലോകത്ത് നിന്ന് ഇവിടെ എത്തി. ഭഗവാന് മുന്നേ കുറെ പേര് വന്നു, ഭഗവാൻ വന്നപ്പോ കുറെ പേര് വന്നു, അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും ഏതാണ് അതീന്ദ്രിയ താലത്തിലുള്ളവരാണ്. അപ്രകാരമാകയാൽ ദ്വാരകയിലെ ഭഗവാന്റെ ലീലകളിൽ രാജ്ഞിമാരായി അവതരിച്ച ഐശ്വര്യ ദേവതകളെ കുറിച്ച് എന്ത് പറയാനാണ്. അപ്പൊ സാധാരണ മനുസ്മൃതിയിലും യാജ്ഞവൽക്ക സ്മൃതിയിലും ഒക്കെ പറയുന്ന എപ്പോഴും സ്ത്രീകൾ എന്ത് ചെയ്യണം, സന്തോഷത്തോടെ നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞ് ഭർത്താവിന്റെ അടുത്ത് അങ്ങനെ പോകാവും, സന്തോഷിച്ചിരിക്കണമെന്ന്. അപ്പൊ അങ്ങനെ വരുമ്പോ ഐശ്വര്യ ദേവതകളെ കുറിച്ച് എന്ത് പറയാനെന്നാണ്. കാരണം എന്താണ്, അവര് ഭഗവാന്റെ എപ്പോഴും കൂടെ ഉള്ളവരാണ് അല്ലെ. ഗോലോകത്തും കൂടെ ഉള്ളവരായിരുന്നു. അപ്പൊ അവരെ കുറിച്ച് പിന്നെ എന്തെടുത്ത് പറയുന്നു എന്നാണ്. അവരെ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടുത്തുക സാധ്യമല്ല. തന്റെ പ്രത്യക്ഷ സാന്നിധ്യത്താലോ അല്ലെങ്കിൽ അവരുടെ ധ്യാന സമാധി മൂലമോ ഭഗവാൻ സദാ അവരോടൊപ്പമുണ്ട്. അപ്പൊ വിപ്രലംബ ഭാവം എന്ന് നമ്മൾ പറയല്ലേ, നമ്മള് ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ വിരഹം അല്ലെ, വിരഹത്തിലാണ് കൂടുതൽ ഭഗവാനോട് കൂടുതൽ സ്നേഹം തോന്നുക എന്നാണ്. ഇതാണ് വിപ്രലംബ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, വിരഹത്തിലിരിക്കുകയാണ് ഭഗവാൻ. ഹസ്തിനപുരത്ത് പോയപ്പോ ഉള്ള വിരഹം എന്താണ്, അവരെങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നു അല്ലെ. അങ്ങനെ ഇരിക്കുമ്പോ ഭഗവാൻ അവരോടൊപ്പം എപ്പോഴും ഉണ്ട്. അപ്പൊ നമ്മുടെ ചിന്തയിൽ ഒരാളുണ്ടെങ്കിൽ അവര് നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഗോക്കളെ മേയ്ക്കാനായി ഭഗവാൻ ദൂരെ, ഉദാഹരണം പറയുന്നതാണ്, ഭഗവാൻ ദൂരെ വനത്തിലായിരുന്നപ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഭഗവാനെ വിസ്മരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ എന്താണ്, അവരപ്പൊ എന്ത് ചെയ്തു, അവിടെ വിപ്രലംബ ഭാവത്തില് ഭഗവാന് ആലോചിച്ച് ഭഗവാനെ കുറിച്ച് കഥകൾ പറയുകയും പാട്ട് പാടുകയും ഒക്കെ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ബാലനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗ്രാമത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൃദുലമായ പാദങ്ങളാൽ പരുക്കനായ നിലത്ത് നടക്കുന്ന അതിനെക്കുറിച്ച് ഓർത്ത് വീട്ടിലിരിക്കുന്ന ഗോപികമാർ ആശങ്കപ്പെടുമായിരുന്നു. അപ്പൊ വനത്തില് കന്നുകുട്ടികളെ മേയ്ക്കാൻ പോയപ്പോഴും പിന്നീട് പശുക്കളെ മേയ്ക്കാൻ പോയപ്പോഴും എല്ലാം എന്താണ്, നഗ്നപാതനായിട്ടാണ് പോകുന്നത് അല്ലെ. അങ്ങനെ പോയത് കൊണ്ടാണ് യശോദ മാതാവ് ചെരുപ്പ് ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ പറഞ്ഞ എന്താണ്, ഞാൻ കൊണ്ടുപോകുന്ന എല്ലാ പശുക്കൾക്കും പശുക്കുട്ടികൾക്കും എല്ലാം ചെരുപ്പ് ഉണ്ടാക്കിയാൽ എനിക്കും ചെരുപ്പ് മതി എന്നുള്ളതാണ്. അത്ര ഉണ്ടാക്കി തരൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് സാധ്യമല്ലാത്തതാണ് അല്ലെ. അപ്രകാരം ആലോചിച്ചവർ ചിലപ്പോൾ ധ്യാന സമാധിയിൽ പരവശരാകുകയും ഹൃദയവ്യഥ അനുഭവിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ പിരിഞ്ഞിരിക്കുന്നത് ഗോപികമാർക്ക് പകല് പോലും പിരിഞ്ഞിരിക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ്. ശുദ്ധ ഭഗവത് സഹചാരികളുടെ അവസ്ഥ ഉള്ളതാകുന്നു. അപ്പൊ ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തത് ആർക്കാണ്? ശുദ്ധ ഭക്തർക്കാണ്. സഹചാരികൾ ഭഗവാന്റെ കൂടെയുള്ളവർക്ക് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആ അവസ്ഥയിലെത്തുകയാണെങ്കിൽ നമുക്ക് എന്താണ്, ഈ അനുഭവം ഉണ്ടാകും എന്നാണ്. അവർ സദാ സമാധിയിലാകുന്നു. എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു, വേറെ ഒരു ചിന്തയില്ല എന്നുള്ളതാണ് സമാധി എന്ന് പറയുന്നത് അല്ലെ. ഭഗവാനെ മാത്രം അനന്യ
ഏതാണ് ചിന്ത എന്നാണ്. അപ്പം കുന്തി ദേവി പറയുന്നുണ്ട് അല്ലെ, വേറെ ഒന്നും ചിന്തിക്കാതെ എന്ന് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പം അതിന് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് 18-ാം അധ്യായത്തില് 48-ാമത്തെ ശ്ലോകത്തിൽ അങ്ങനെ പറയുന്നുണ്ട്. ആകയാൽ ഭഗവാന്റെ അഭാവത്തിൽ രാജ്ഞിമാരും അപ്രകാരം സമാധിയിലായിരുന്നു. ഇപ്പോൾ ഭഗവാനെ ദൂരെ നിന്നും ദർശിച്ച 18-ാം അധ്യായമല്ല, നമ്മൾ പഠിച്ചതല്ലേ കുന്തി ദേവിയുടെ എത്ര അധ്യായമായിരുന്നു? 8-ാമത്തെ അധ്യായമാണ്. ഹരേ കൃഷ്ണ. 8-ാമത്തെ അധ്യായം അല്ലെ? 8-ാമത്തെ അധ്യായം 42-ാമത്തെ ശ്ലോകം. കൊള്ളാം, കുട്ടികളും കൊള്ളാം. രണ്ടുപേരും മറന്നു അല്ലേ? ഹരേ കൃഷ്ണ. അതിലെ ശ്ലോകം പറയുന്നത് ത്വയിമേ അനന്യ വിഷയ മധുർ മധുപതേ അസകൃത് രതി മുദ്ദഹദാദ ഗംഗേ ബൗഖം ഉദന്യതി. അപ്പൊ അതാണ് ശ്ലോകം പറയുന്നത്. അപ്പൊ ആ ശ്ലോകത്തില് കുന്തിദേവി ഇങ്ങനെ പറയുന്നത് വേറെ ചിന്തയൊന്നും ഇല്ലാതെ, അതാണ് ഏതാണ് നമ്മൾ അഷ്ടാംഗ മാർഗത്തിലും പഠിച്ചത്, സമാധി അവസ്ഥ. ഭഗവാനെ മാത്രം ചിന്തിക്കുന്ന അവസ്ഥയാണ് സമാധി അവസ്ഥ. ഹരേ കൃഷ്ണ. അപ്രകാരം സമാധിയിലായിരുന്നു. ഇപ്പോൾ ഭഗവാനെ ദൂരെ നിന്നും ദർശിച്ച മാത്രയിൽ തന്നെ അവർ മേൽ വിവരിച്ച പ്രകാരമുള്ള സ്ത്രീകളുടെ വ്രതങ്ങൾ ഉൾപ്പെടെ അവരുടെ എല്ലാ ജോലികളും ഉപേക്ഷിച്ചു. അപ്പൊ വേണ്ടപ്പെട്ടവൻ വന്നപ്പോ എന്ത് ചെയ്തു? എല്ലാ ജോലികളും വ്രതങ്ങളും അതേപോലെ തന്നെ ധ്യാനവും എല്ലാം ഉപേക്ഷിച്ചു. ഈ സന്ദർഭത്തിൽ പതിവായ ഒരു മാനസിക പ്രതികരണം ഉണ്ടായിരുന്നുവെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ടാഗോർ പറയുന്നു. അപ്പൊ എന്താണ് അവരുടെ മാനസിക പ്രതികരണം? ആദ്യമായി തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് അവർ ഭർത്താവിനെ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും സ്ത്രീ സഹജമായ ലജ്ജ തടഞ്ഞു നിർത്തി. അതാണ് മാനസിക പ്രതികരണം എന്തായിരുന്നു എന്നാണ്. അപ്പൊ എന്താണ്? ഭർത്താവിനെ ഓടിച്ചെന്ന് കാണണമെന്നുണ്ട്, പക്ഷെ എന്താണ്? സ്ത്രീ സഹജമായ ലജ്ജ തടഞ്ഞു നിർത്തി. എന്നാൽ ശക്തമായ ഹർഷ ഉന്മാദത്താൽ ആ ദൗർബല്യത്തിന്റെ ഘട്ടത്തെ അവർ തരണം ചെയ്യുകയും ഭഗവാനെ ആശ്ലേഷിക്കുവാനുള്ള ആശയത്തിൽ ഉറച്ച് ആ ചിന്ത അവരെ പരിസരബോധം നഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്തു. അപ്പൊ എന്താണ്? ഭഗവാനെ ആശ്ലേഷിക്കണമെന്നവർക്ക് തോന്നി അല്ലെ, കാണണമെന്നും പിന്നെ എന്താണ് ആശ്ലേഷിക്കണമെന്നും തോന്നി. ഹർഷോന്മാദത്തിന്റെ ഈ പരമാവസ്ഥ മറ്റെല്ലാ ഔപചാരികതകളെയും സാമൂഹിക ആചാരങ്ങളെയും നിർമൂലമാക്കുകയും അപ്രകാരം ഭഗവാനെ സന്ധിക്കുവാനുള്ള പാതയിലെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും അവർ മോചിതരാകുകയും ചെയ്തു. ഇതാണ് ആത്മനാഥനായ ശ്രീകൃഷ്ണനെ സന്ധിക്കുന്ന പരിപൂർണ അവസ്ഥ. പക്ഷെ ഇവിടെ നമുക്ക് തോന്നും അവരെന്ത് ചെയ്തു? ഭഗവാനെ ആശ്ലേഷിച്ചു എന്ന് തോന്നും. പക്ഷെ ഭഗവാൻ അവരെ ആശ്ലേഷിക്കുകയുണ്ടായില്ല. പകരം അവരെ മനസ്സിൽ ആശ്ലേഷിക്കുകയായിരുന്നു ചെയ്ത. മനസ്സിൽ. അതാണ് ഇവിടെ പറഞ്ഞത്. ഏതാണ് ഇവിടെ ഒരു വാക്കെന്താണ് പറഞ്ഞത്? കൃഷ്ണ വിശ്വനാഥ ചക്ര മാനസിക പ്രതികരണം എന്ന് പറഞ്ഞില്ലേ? മാനസിക പ്രതികരണം. അപ്പൊ മനസ്സിലാണ് ആശ്ലേഷണം നടന്നത്, അല്ലാതെ നേരിട്ട് ഭഗവാനെ ആശ്ലേഷിക്കുകയുണ്ടായില്ല എന്നാണ്. കൃഷ്ണ അടുത്ത ശ്ലോകത്തില് എങ്ങനെ ആശ്ലേഷിച്ചു എന്നുള്ളത് പറയും. അവരുടെ മനസ്സിലെ ആശ്ലേഷണം ഭഗവാനിൽ എങ്ങനെ എത്തിച്ചു എന്ന് പറയും. അവരുടെ മകനിലൂടെ എത്തിച്ചു സാക്ഷാത്കരിച്ചു എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തെ പറയുന്നത്. നമുക്കിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. നിർത്താം മാതാജി. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവ പതിതാന പാവനേഭ്യോ